കുറ്റവും ശിക്ഷയും എല്ലാ ദിവസവും രാത്രി 10 മണിക്ക് ഡോക്ടർ അരുൺ കുമാറിനൊപ്പം 24 ജോസ് കെ മാണി വിഭാഗത്തിലെ കൂടുതൽ നേതാക്കൾ ഒപ്പം വരുമെന്ന് പി ജെ ജോസഫ് പ്രതികരിച്ചു. ജോസ് കെ മാണി നിലപാട് മാറ്റിയാൽ മാത്രമേ അവർക്ക് യു ഡി എഫുമായി ചർച്ചകൾ നടത്താനാകൂ എന്ന് പി ജെ ജോസഫ് കൂട്ടിച്ചേർത്തു. ഇപ്പോഴത്തെ ഈ നിലപാടനുസരിച്ച് യു ഡി എഫിൽ തുടരാൻ അവർക്ക് അർഹതയില്ല. നിലപാട് മാറ്റിയാൽ നാളെ ഇപ്പോൾ യു ഡി എഫിൻ്റെ നേതൃയോഗമുണ്ട്. ആ നേതൃയോഗത്തിൽ തീരുമാനിക്കും ഇനി എന്ത് വേണമെന്നുള്ളത്. ക്ലിയറായിട്ട് പറഞ്ഞു, അങ്ങനെ ധാരണയുണ്ടെന്ന് അംഗീകരിക്കുകയും രാജിവെക്കുകയും ചെയ്താൽ കാര്യങ്ങൾ പരിഗണിക്കാമെന്നാണ് ബെന്നി മോഹനൻ പറഞ്ഞത്. ആദ്യമേ ധാരണയുണ്ടെന്ന് അംഗീകരിക്കണം. അത് നുണയാണെന്ന് ആവർത്തിച്ച് പറയുന്നവർക്ക് ഇതിൻ്റെ അകത്ത് എങ്ങനെ നിൽക്കാൻ കഴിയുന്നു? കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ആ ചെയർമാനായി ഫങ്ഷൻ ചെയ്യാൻ പറ്റില്ല, യോഗം വിളിക്കാൻ അധികാരമില്ല. അങ്ങനെയെല്ലാം 3 കോടതികൾ അദ്ദേഹത്തെ നിരോധിച്ചിരിക്കുകയാണ്. വിളിച്ചു കൂട്ടിയ യോഗം ഇല്ലീഗലാണ്. ഇല്ലീഗൽ യോഗത്തിൽ വെച്ചാണ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ നിരോധനാജ്ഞയെല്ലാം നിർത്തിക്കൊണ്ടാണ് അദ്ദേഹം കേരള കോൺഗ്രസ് ആണെന്ന് പറഞ്ഞിരിക്കുന്നത്.